ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್ ವರಹ್ಮತುಲ್ಲಾಹಿ ತಆಲಾ ವಬರಕಾತು. ಬಿಸ್ಮಿಲ್ಲಾಹಿರ್ ರಹ್ಮಾನಿರ್ ರಹೀಮ್. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ಅಶ್ರಫಿಲ್ ಮುರ್ಸಲೀನ್ ವಅಲಾ ಆಲಿಹಿ ವಸಹ್ಬಿಹಿ أجمعين. فالعالمون وإما توف أحياء. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റബീഉൽ ആഖിർ മാസത്തിൻ്റെ അവസാനങ്ങളിലാണ് നാം ഉള്ളത്. ഈ മാസത്തിൽ ഒരുപാട് മഹത്തുക്കളെ നാം ആദരിക്കുകയാണ്, സ്മരിക്കുകയാണ്. അതിലേറ്റവും മഹത്തരമായൊരു മഹാനാണ്, ഏറ്റവും അംഗീകാരവും കറാമത്തും എല്ലാ നിലക്കും തിളങ്ങി നിൽക്കുന്ന ഒരു നേതാവ്, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളാണ്. അതുപോലെ നാം അറിയുന്ന, നമുക്ക് പരിചയമുള്ളൊരു മഹാനാണ് താജുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്. മഹാനവരുകൾ, അവരെ നാം സ്മരിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു നേതാവ്, ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ എം എ ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാരാകട്ടെ. മഹാനവരുകൾ വഫാത്തായത് റബീഉൽ ആഖിർ മാസത്തിലാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പറയുമ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിൽ അവിടെ തന്നെ മരിക്കണം എന്ന് ചിന്തിച്ച ആളാണ്. എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് തന്നെ എനിക്ക് വേണം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത്, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹും, അതിൻ്റെ തൊട്ടടുത്ത് ആയിഷ റളിയല്ലാഹു അൻഹാക്ക് വേണ്ടി വെച്ച ആ സ്ഥലം അതിനിക്ക് വേണം എന്ന് ചിന്തിച്ച മഹാനാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. വലിയ ധീരനാണെങ്കിലും പിടിച്ചു പറിക്കണം എന്നല്ല, സമ്മതത്തോടുകൂടെ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയോട് ചോദിക്കണം, ആ മഹദി സമ്മതം മൂളിയാൽ എന്നെ കൊണ്ടുപോയി അവിടെ കബറടക്കണം, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളെ മറമാടുന്ന സ്ഥലത്ത് മറമാടണം എന്ന് മഹാനവരുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആയിഷ ഉമ്മ അതിന് സമ്മതിക്കുകയും ചെയ്തു. മഹാനവരുകളെ മഖബറ, അവിടുത്തെ മഖാം, അവിടുത്തെ ആ ശരീരം പൂവണിഞ്ഞത് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത്, സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ചാരത്താണ്. അപ്പോൾ ആദ്യം മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അതിൻ്റെ അപ്പുറത്ത് സിദ്ദീഖ് തങ്ങളെയും, അതിൻ്റെ അപ്പുറമാണ് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖബറയുള്ളത്. മഹാനവരികൾ ചിന്തിച്ചു, എനിക്ക് മദീനയിൽ എന്താക്കണം, വഫാത്താകണം. അതിനൊരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട എം എ ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, നൂറുൽ ഉലമ എം എ ഉസ്താദ് പലപ്പോഴും മദീനയിൽ പോയി പറയും, എനിക്ക് തിരിച്ചു പോകേണ്ടതില്ല, ഇവിടെ തന്നെ മരിക്കണം, ഈ സ്ഥലത്ത് തന്നെ എനിക്ക് മരിക്കണം എന്ന് ചിന്തിച്ച മഹാനാണ് ദുആ ചെയ്യുകയാണ്. പടച്ചവനെ ഓരോ പ്രാവശ്യവും മദീനയിലേക്ക് വരുമ്പോൾ, ഇവിടെ നിന്ന് എന്നെ തിരിച്ചു കൊണ്ടുപോകല്ല അല്ലോ എന്ന് ദുആ ചെയ്യുന്നു. പിന്നെന്തുകൊണ്ട് ബഹുമാനപ്പെട്ടവർ വഫാത്തായത് നമ്മുടെ നാട്ടിലല്ലേ? അത് ഉസ്താദിൻ്റെ ദുആഇന്നുത്തരം ഇല്ല എന്നല്ല, ഉസ്താദിൻ്റെ മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി അവിടെ വഫാത്തായ ആ സ്ഥലത്ത് എനിക്ക് വഫാത്താകണം എന്ന് ചിന്തിച്ച മഹാനാണ്. പക്ഷേ അല്ലാഹുവിൻ്റെ തീർമാനം വേറെയാണ്. ഈ എം എ ഉസ്താദ് എന്ന് പറഞ്ഞാൽ വലിയ മഹത്വമുള്ളൊരു നേതാവാണ്. എം എ ഉസ്താദ് ഇവിടെ ജനങ്ങളിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ മഹാനവരുകൾ ഇവിടെ പണിത വലിയ സൗദമാണല്ലോ സഅദിയ എന്നുള്ള വലിയ സമുച്ചയം, വിദ്യാ സമുച്ചയം, അവിടെ ചാരത്ത്, അവിടെ വേണം. അവിടെ ഉണ്ടായാൽ എല്ലാവരും സിയാറത്തിന് പോകും. അതുപോലെ ഇവിടെയുള്ള മുത്തഅല്ലിമീങ്ങൾ, അവിടെയുള്ള ആലിമീങ്ങളൊക്കെ ദുആ ചെയ്യും.
ഇവിടെയുള്ള സാധാരണക്കാരും മുത്തഅല്ലിമീങ്ങളും മുഹബ്ബീങ്ങളും ഒക്കെ ഇവിടെ പോയി ദുആ ചെയ്യും, സിയാറത്ത് ചെയ്യും. അതിനൊക്കെ അള്ളാഹു സാഹചര്യം ഒരുക്കി കൊടുത്തതാണ് എന്നല്ലാതെ ബഹുമാനപ്പെട്ടവരുടെ ദുആഇന് ഉത്തരം ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ പ്രാർത്ഥിച്ചത് എന്തിനാണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് കൊണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം വേറെയായിരുന്നു, മഹാനുപരികൾ ഇവിടെ അന്ത്യുറങ്ങണം. അത് സഅദിയാക്കും വലിയ എന്താണ് സന്തോഷമാണ്. സഅദിയുടെ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ ഒരുപാട് ധാരാളം സഅദികളുണ്ട്. അതുപോലെ മറ്റുള്ള അഭ്യസ്തവിദ്യരായ ജനങ്ങളുണ്ട്. അവർക്കൊക്കെ സഅദിയിൽ വന്ന് എം എ ഉസ്താദിനേക്ക് ഒരു ഫാത്തിഹ ഓതാൻ, എം എ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാൻ അവിടെ കഴിയും, സാധിക്കും, അവർക്കും സമാധാനമാണ്. എന്നിരുന്നാലും ഇരിക്കട്ടെ, ബഹുമാനപ്പെട്ട എം എ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ മഹത്തായ ഈ മദ്രസ പ്രസ്ഥാനം വന്നത് നമുക്കറിയണം. നമ്മുടെ മക്കൾ മദ്രസയിൽ പോകുന്നില്ലേ? നമ്മുടെ മക്കൾ പഠിക്കുന്നില്ലേ? ഈ സംവിധാനത്തിലേക്ക് അതിന് ജനങ്ങളെ ആ സ്ഥലത്തേക്ക് ആ വിഷയത്തിലേക്ക് ചിന്തിപ്പിച്ചത് വന്യരായ ഷെയ്ഖുന നൂറുൽ ഉലമ എം എ ഉസ്താദാണ്. അള്ളാഹുവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനുഭാവനെ നാം ഓർക്കണം. ചെറിയ മനുഷ്യനാണെങ്കിലും വലിയ ബുദ്ധിയാണ്, വലിയ ഹിക്മത്തിൻ്റെ ഉടമയാണ്. താജുൽ ഉലമ ചിലപ്പോഴും പറയാറുണ്ട്, എം എ എന്ന് പറഞ്ഞാൽ ഹിക്മത്തിൻ്റെ ഉടമയാണ്, അഗാധ പാണ്ഡിത്യം, വലിയ ഭയങ്കരമായ തത്വ, നല്ല സ്വഭാവം, ആകർഷിക്കുന്ന ശൈലി, എല്ലാ നിരക്കും അവിടുത്തെ സംസാരം തന്നെ നല്ല വളരെ സാഹിത്യമുള്ള, ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ വിനയത്തോടുകൂടെ സംസാരിക്കുന്ന ആ വഅദും പ്രസംഗവും എല്ലാം ശ്രദ്ധേയമാണ്. അള്ളാഹുവേ അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കണം റഹ്മാനെ. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും ഉസ്താദിൻ്റെ മേലൊരു ഫാത്തിഹ ഓതണം. അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാരാകട്ടെ. അവരുടെ പറക്കത്തു കൂടെ നമുക്ക് അള്ളാഹു നാഫിഅ ഇൽമ പ്രദാനം ചെയ്യുമാരാകട്ടെ.